Good morning friends. Garam Masalയുടെ പുതിയൊരു LCHF റെസിപ്പിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് LCHF അല്ലെങ്കിൽ Keto friendly ജ്യൂസുമായിട്ടാണ്. കുക്കുംബർ ജിഞ്ചർ ലെമണേഡ് ആണ് ഇത്. വളരെ ഈസി ആയി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ അധികം റിഫ്രഷിംഗുമാണ് ഈ ജ്യൂസ്. LCHF അല്ലെങ്കിൽ Keto ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് സ്ഥിരമായി ഉപയോഗിക്കാവുന്ന ഒരു ജ്യൂസ് ആണ് ഇത്. കാർബോഹൈഡ്രേറ്റിന്റെ അളവ് വളരെയധികം കുറവാണ് ഈ ജ്യൂസിൽ. അതുപോലെ ഈ ജ്യൂസിലോട്ട് ഷുഗർ ഒന്നും ചേർക്കാൻ പാടില്ല. വളരെ ഈസി ആയി തന്നെ നമുക്ക് ഈ LCHF ഫ്രണ്ട്ലി ജ്യൂസ് എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു വലിയ സാലഡ് കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഒരു മീഡിയം സൈസ് ലെമൺ, 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ പീസ്, ഇവയാണ് എടുത്തിട്ടുള്ളത്. കുക്കുംബറിനെ നമുക്ക് സ്ലൈസ് ചെയ്തതിനു ശേഷം മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇതിലോട്ട് ഇഞ്ചിയെ ചെറുതാക്കി മുറിച്ചെടുത്തതും നാരങ്ങ പിഴിഞ്ഞെടുത്തതും ഒഴിക്കാം. ആവശ്യാനുസരണം വെള്ളം ഒഴിക്കാം. ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്കിതിനെ നന്നായി അരച്ചെടുക്കാം. ഇതിനെ ഞാൻ അരിച്ചെടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നന്നായി അരച്ചെടുക്കണം. സാലഡ് കുക്കുംബർ ആയതുകൊണ്ട് ഇതിനെ പീൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സാധാരണ കുക്കുംബറാണ് എടുക്കുന്നതെങ്കിൽ പീൽ ചെയ്തതിനു ശേഷം വേണം ഉപയോഗിക്കാൻ. നമ്മുടെ കുക്കുംബർ ജിഞ്ചർ ലെമണേഡ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ജഗ്ഗിലോട്ട് ഒഴിക്കാം. ആവശ്യമെങ്കിൽ നമുക്ക് വീണ്ടും വെള്ളം ഒഴിക്കാവുന്നതാണ്. ഇതിനെ ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷവും സെർവ് ചെയ്യാം. ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർക്കാണ്. ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി തണുപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. വളരെ ഈസിയായി തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ കുക്കുംബർ ജിഞ്ചർ ലെമണേഡ്. വളരെയധികം റീഫ്രഷിംഗുമാണ് ഇത്. ഇതിൽ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ കീറ്റോ കുക്കുംബർ ജിഞ്ചർ ലെമണേഡ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ നന്നായി തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി വിഭവമായി നമുക്ക് അടുത്ത ദിവസം കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.